Hi friends, welcome to Kitchen Kandaris. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഒത്തിരി എല്ലാവരും തന്നെ എനിക്ക് തോന്നുന്നു കുട്ടികളൊക്കെ ഉള്ള വീടുകളിലൊക്കെ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന ഒരു സാധനമാണ് ഈ കോൺഫ്ലേക്സ് അല്ലേ. അത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് പാലൊക്കെ ഒഴിച്ച് മുതിർന്നവരാണെങ്കിലും കുട്ടികളാണെങ്കിലും ഒക്കെ കഴിക്കുന്ന ഒരു സാധനമാണ് ഈ കോൺഫ്ലേക്സ്. ഇന്നിപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് ഈ കോൺഫ്ലേക്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് വളരെ എളുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റിൽ താഴെ സമയത്തിൽ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്ന 2 സ്നാക്സ് ഐറ്റംസാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഒന്ന് ഒരു ഹൽവയാണ്, മറ്റൊന്ന് ഒരു സ്പൈസി ആയിട്ടുള്ള ഒരു മിക്സ്ചറാണ് കോൺഫ്ലേക്സ് ചീവ്ഡ. അത് ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഇന്ത്യയിൽ, അതായത് ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും ഒക്കെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. ഈ 2 റെസിപ്പീസാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കോൺഫ്ലേക്സ് ഹൽവ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള കോൺഫ്ലേക്സ് ഹൽവ റെഡിയാണ്. ഇനി നമുക്ക് കോൺഫ്ലേക്സ് ചീഡയുടെ റെസിപ്പിയിലേക്ക് പോവാം.
അപ്പോൾ വളരെ ക്രിസ്പി ആയിട്ടുള്ള ഈ കോൺഫ്ലേക്സ് ചീവ്ഡ റെഡിയാണ്. ഇത് നിങ്ങൾക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ജാറിലാക്കി വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം വേണമെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെ കോൺഫ്ലേക്സ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള 2 റെസിപ്പീസാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇതിപ്പോൾ നമുക്ക് ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ചായ വെക്കുന്ന ആ ഒരു സമയത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഈ 2 റെസിപ്പീസും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഞങ്ങളെ അറിയിക്കണം. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പീസുമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.